You're safe with mine, and I can't find the words to keep you, but I don't think I'll. Hello guys, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വിങ്സ് ഓഫ് ലൈഫ്. അപ്പൊ നമ്മള് അടുത്ത ട്രാവൽ വ്ലോഗുമായിട്ട് വന്നേക്കാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയില് നമ്മള് മറൈൻ വേൾഡ് അക്വേറിയം കണ്ടു. അന്നത്തെ ദിവസം തന്നെയാണ് കേട്ടോ ഇപ്പൊ നമ്മൾ പോകുന്ന ഈ വീഡിയോയിൽ. നമ്മളിപ്പോ പോകുന്നത് ആതിരപ്പള്ളിയിലേക്കാണ് പോകുന്നത്. ആതിരപ്പള്ളിയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു റിസോർട്ടുകളിൽ ഒന്നാണ് റെയിൻ ഫോറസ്റ്റ്. ഈശ്വരി റിസോർട്ടാണ് കേട്ടോ. നമ്മളവിടെ പോയതെല്ലാം വലിയൊരു കഥയാണ്. അതൊക്കെ വഴിയെ നമ്മൾ പറഞ്ഞുതരാം. അതായത് എല്ലാവർക്കും വളരെ സാധാരണക്കാർക്കും എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള രീതിക്ക് നമ്മുടെ അൺവൈൻഡ് ആംബിയൻസ് എന്നും പറഞ്ഞിട്ടൊരു ടീമുണ്ട്. അവരാണ് ഈ ഒരു പ്രോഗ്രാം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വിസിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ അവർ നൽകുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ പിന്നീട് പറഞ്ഞു തരുന്നതായിരിക്കും. പോകുന്ന വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഡ്രീം വേൾഡ് വാട്ടർ അമ്യൂസ്മെൻറ്റ് പാർക്ക്. അപ്പം നമ്മുടെ ആതിരപ്പള്ളി റോഡിൽ ചാലക്കുടിയിലുള്ള വാട്ടർ പാർക്കാണ്. ഇനി ഒരു വാട്ടർ പാർക്കും കൂടി ആതിരപ്പള്ളി റോഡിൽ വരുന്നുണ്ട്. ഫോറസ്റ്റ് റേഞ്ചിലൂടെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റൂട്ട് എന്ന് പറയുന്നത് ആതിരപ്പള്ളി, വാഴച്ചാല്, മലക്കപ്പാറ ആ റൂട്ടാണ് അല്ലേ? നമ്മള് തൃശ്ശൂരിന്ന് ഗുരുവായൂരിന്നാണ് ഇന്ന് വരുന്നത്. മറൈൻ വേൾഡ് അക്വേറിയം എല്ലാം വിസിറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിക്ക് നമ്മൾ വൺ ഡേ ആതിരപ്പള്ളി, പിന്നെ വൺ ഡേ നമ്മൾ സ്റ്റേയും ചെയ്യുന്നുണ്ട്. അത് റെയിൻ ഫോറസ്റ്റിലല്ല. അതെവിടെയാണ് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ക്രോസിംഗ് സോൺ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവ് സ്ലോലി എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ബോർഡ്. നിങ്ങൾ തമിഴ്നാട്ടിൽ പോവല്ലോ? ഇതില് തമിഴ്നാട്ടിൽ നമ്മളെ മലക്കപ്പാറ, വാൽപ്പാറ ആ റൂട്ടും ഈ റൂട്ട് വഴിയാണ് പോകുന്നത്. തുമ്പോർമൊഴി ഗാർഡൻസ്, അതായത് തുമ്പോർമൊഴി ഗാർഡൻസും പിന്നെ നമ്മുടെ ഡാമുണ്ട്. റൈഡിലോട്ട് പോകണം. നമ്മൾ പോകുന്നില്ല, കയറുന്നില്ല. നമ്മൾ ടൈം കളയാതെ ആതിരപ്പള്ളി. ഇവിടെ എല്ലാം നല്ല കൊടും വനമാണ് കേട്ടോ. എന്തൊക്കെ ജീവനുള്ള രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കാട്ടാനൊക്കെ ഇറങ്ങിയിരിക്കും. ആനയുടെ സിമ്പലുകളൊക്കെ കണ്ടായിരുന്നു. നമ്മളിതുവരെ ആനയെ കണ്ടിട്ടില്ല. ക്രോസിംഗ് സോൺ ആനയൊക്കെ കാണിച്ചത്. അടുത്തത് ഇനി സിൽവർ സ്റ്റോം അമ്യൂസ്മെന്റ് പാർക്കാണ്. ആതിരപ്പള്ളിയുടെ പ്രത്യേകത രണ്ട് അമ്യൂസ്മെന്റ് പാർക്കാണ്, ഡ്രീം വേൾഡും സിൽവർ സ്റ്റോം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തോളം എക്സ്പ്ലോർ ചെയ്യാനുള്ള ആ ഒരു ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇത് സിൽവർ സ്റ്റോമിന്റെ തന്നെ ഫാം കോട്ടേജ് ആണ്. ഇവിടെ റിസോർട്ടുണ്ട്. ഇതാണ് സിൽവർ സ്റ്റോം. ഇവിടെ നിറച്ച ആൾക്കാരൊക്കെ കേട്ടോ. എനിക്കൊന്നിപ്പോ സ്റ്റുഡൻസും എല്ലാരും ഒക്കെ കോളേജിൽ നിന്നും ഒക്കെ ടൂർ പോകുമ്പോ ഈ വഴിക്ക് കൂടെ കയറിട്ടല്ലേ പോകും. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളിയുടെ എൻഡിൽ, ഇതാണ് ആതിരപ്പള്ളിയുടെ എൻട്രൻസ്. നമ്മളിപ്പോൾ അതിനകത്തോട്ട് കയറുന്നില്ല. നമ്മുടെ റെയിൻ ഫോറസ്റ്റ് കഴിഞ്ഞിട്ടാണ് ആതിരപ്പള്ളി ഇപ്പം കണ്ടത്. ഇനി നമ്മൾ കണ്ട വണ്ടി ഒന്ന് തിരിച്ച് റെയിൻ ഫോറസ്റ്റിൻ്റെ ഗേറ്റിലോട്ട് പോകണം. ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മൾ പാസ് ചെയ്തങ്ങ് പോയി. ഇവിടുത്തെ തിരക്കൊക്കെ കണ്ടോ? ആ ഒരു ടൈമിൽ ഫുള്ള് വണ്ടികളും ആളുകളും തന്നെ. നമ്മൾ റെയിൻ ഫോറസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. റെയിൻ ഫോറസ്റ്റിന്റെ ഡോർ തുറക്കുന്നത് ആരതിയാണ്. അങ്ങനെ നമ്മൾ റെയിൻ ഫോറസ്റ്റിനുള്ളിൽ കയറി. അവിടെ ഒരു വണ്ടി ഇട്ടേക്കുന്നുണ്ട്. അവിടെ തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുകയാണ്. താഴോട്ട് വണ്ടി പോവില്ല, നോ പാർക്കിങ് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഇത് കണ്ടു, ഇതാണ് റെയിൻ ഫോറസ്റ്റിൽ നിന്നുള്ള ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ വ്യൂ. പിന്നെ നമ്മളിപ്പം വീഡിയോക്കകത്ത് അവരുടെ പ്രോപ്പർട്ടി ഒന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിപ്പം ഇങ്ങനെ ഒരു അൺവൈൻഡ് ആംബിയൻസ് വഴി ബുക്ക് ചെയ്ത് വന്നതായതുകൊണ്ടും പിന്നെ അവരുടെ പ്രോപ്പർട്ടീസിൻ്റെ ഒക്കെ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പാടില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിനെയും പിന്നെ നമ്മുടെ ഫോട്ടോ നമ്മുടെ വീഡിയോസ് മാത്രമേ നമ്മളവിടെ എടുക്കുന്നുള്ളൂ. പിന്നെ ആ ഒരു വ്യൂ എൻജോയ് ചെയ്യാമെന്ന് മാത്രം. അങ്ങനെ അവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതിപ്പോൾ ഈ ടൈം ആയതുകൊണ്ടാണ് വെള്ളം ഇത്രയും കുറവ്. അല്ലാതെ മൺസൂൺ ടൈമിലൊക്കെ വന്നാൽ ഫുൾ പാറയൊന്നും കാണാത്ത രീതിയിലാണ് കുത്തി ഒഴുകുന്നത്. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ വന്നതുകൊണ്ട് ഇത്രയാണ് ഇപ്പോൾ ഉള്ള കാഴ്ച.
അല്ലാത്ത ടൈമിൽ നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടവരായി, നേരിട്ട് കണ്ടിട്ടില്ലാത്തവരാണെങ്കിലും ടി വിയിലൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ എപ്പോഴും കാണും ഇവിടുത്തെ മൺസൂൺ ടൈമിലെ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ആ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ കൂടെ താഴോട്ട് പോകുന്ന വഴിയുണ്ട്. അപ്പോൾ അതിലേക്കൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ സ്വിമ്മിംഗ് പൂളും പിന്നെ അവിടെ ദൂരെ നിങ്ങളൊരു ട്രീ ഹട്ട് കണ്ടു കാണും. അത് അവരുടെ റൂംസുകളിലൊന്നായ ട്രീ ഹട്ടാണ്. പിന്നെ റൂംസ് വേറെ ഉണ്ട്, അതോടൊപ്പം ട്രീ ഹട്ട് കൂടി, അതാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ നിന്ന് കുറേ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത്, പിന്നെ നല്ല അടിപൊളി സൗണ്ടാണ് ആ വാട്ടർഫോൾസിൻ്റെ. ആ ഡിസ്റ്റൻസ് ഇത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. പിന്നെ ഇവിടെ താമസിക്കുന്നവർക്ക്, റെയിൻ ഫോറസ്റ്റിൽ സ്റ്റേ ചെയ്യുന്നവർക്ക് ട്രക്കിംഗ് ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങ് ആ വാട്ടർഫോൾസിൻ്റെ ബോട്ടം വരെ പോകാനെന്ന് വെച്ചാൽ ഇവർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അതുവഴി ഫോറസ്റ്റ് ഏരിയ ആണ് ഫുള്ള്, അങ്ങോട്ട് പോകാൻ പറ്റൂ. പിന്നെ നമ്മൾ ഡ്രോൺ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ പെർമിഷനൊക്കെ എടുത്ത് 15,000 എത്രയും കണ്ടൊക്കെ എമൗണ്ട് അടയ്ക്കണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ ഡ്രോൺ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ഡ്രോൺ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്നതാണ്, പക്ഷേ അതൊന്നും നടക്കില്ലായിരുന്നു. മുന്നേ പെർമിഷനും ഇത്രയും പൈസയൊക്കെ അടച്ച് പെർമിഷനൊക്കെ എടുക്കണമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇവിടുത്തെ വിശേഷങ്ങൾ. ഇവിടെ ഒരു 4:30, അതായത് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി നമുക്കൊരു 2 to 3 hours നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അതായത് ചേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങളിപ്പോൾ ഒരു 2 to 3 hours എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം ബുക്ക് ചെയ്തേക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ അൺവൈൻഡ് ആംബിയൻസ് വഴി, അവരുടെ സൈറ്റ് വഴി നിങ്ങൾക്കിപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണോ വേണ്ടത്, ഉച്ചയ്ക്കത്തുള്ള ലഞ്ചാണോ, ഈവനിങ് ടീ സെഷൻ ആണോ, നൈറ്റ് ഡിന്നറാണോ, അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത് എന്നുള്ള ആ ഒരു ടൈം നിങ്ങൾക്ക് സെലക്ട് ചെയ്താൽ 2 to 3 hours നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റും ആ ഒരു ആംബിയൻസ്. അതോടൊപ്പം ആ ഒരു ടൈമിൽ ഫുഡും നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതാണ് അൺവൈൻഡ് ആംബിയൻസ് വഴി നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ. ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്ന ചേട്ടനും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നല്ലേ ഞാനും. അങ്ങനെ അവിടുത്തെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളിനി ടീ സെഷനിലേക്ക് കയറുകയാണ് ഗൈസ്. അപ്പം നമുക്ക് വേണ്ടി അവർ ടീയും സ്നാക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെല്ലാൻ പറഞ്ഞ് നമ്മളിതാ ടീ സ്നാക്സ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇനി അതിൻ്റെ കാര്യം അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ റെയിൻ ഫോറസ്റ്റ് നമുക്ക് വേണ്ടി റെഡിയാക്കിയിരുന്ന ടീയും സ്നാക്സുമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ടീ ചേട്ടൻ കോഫി വാങ്ങി, സ്നാക്സിനകത്ത് പാലപ്പമുണ്ട്, ചെറിയ ഏത്തയ്ക്കപ്പം, ചെറിയ പരിപ്പ് വട, പിന്നെ നമ്മുടെ ഇലയപ്പം ഉണ്ടല്ലോ, ഇലയപ്പം ബനാന ഒക്കെ ആഡ് ചെയ്ത്. അങ്ങനെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂവും കണ്ട് നമ്മൾ ചായ കുടിക്കുകയാണ്. ഓക്കെ, ഇത് അൺവൈൻഡ് ആംബിയൻസസ് ആണ് ആയിട്ടുണ്ട്. അപ്പം അവർക്ക് ഇവിടെ തന്നെ പല പാക്കേജസുകളുണ്ട്. അതായത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ആഫ്റ്റർനൂണുള്ള ലഞ്ചാണെങ്കിലും ഡിന്നർ പാക്കേജ് ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഈവനിങ് ടീ, അങ്ങനെയുള്ള 3 ടൈപ്പ് ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാനും ഈ ഒരു ഡെസ്റ്റിനേഷൻസിന് നമ്മൾ കൂടുതലായിട്ട് പരിചയപ്പെടാനുമെല്ലാം നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് അവർ റെഡിയാക്കി തരുന്നതാണ് ഈ ഒരു പാക്കേജ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇത് വേറൊരു യൂട്യൂബ് ബ്ലോഗർ വഴിയാണ് ഈ ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും എല്ലാം കിട്ടിയത്. അവർ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഫുള്ളായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ടീയുടെ സ്നാക്സ് ആണ് എല്ലാം അടിപൊളി. അപ്പോൾ ലഞ്ചിൻ്റെ കാര്യമൊക്കെ പറയണ്ടല്ലോ. അതായത് ഇപ്പോൾ നമുക്ക് ഈ ഹോട്ടലിൽ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 20,000 to 25,000 നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും ഫോർ 1 night. അപ്പോൾ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഈ ഒരു സ്ഥലം എല്ലാം എൻജോയ് ചെയ്യാനായിട്ട് ഒരു 2 to 3 hours വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചോയ്സിലോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ആതിരപ്പള്ളി വിസിറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ, സാധാരണക്കാർ, അതായത് ഇത്രയും പൈസ കൊടുത്തൊന്നും റൂമിൽ സ്റ്റേ ചെയ്യാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ഓപ്ഷൻ തന്നെ ആയിരിക്കും. ബാക്കി നിങ്ങളെ സൈറ്റിൽ നോക്കിയാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മളെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം. ഓക്കെ,
അങ്ങനെ നമ്മൾ ആ ഒരു കിഡിലം ആംബിയൻസിൽ ആ വ്യൂവും കണ്ട് നമ്മളിങ്ങനെ ടീ ഒക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്ന് എടുത്തു. പിന്നെ അവരുടെ പ്രോപ്പർട്ടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തതേ ഇല്ല. അവരുടെ ആ റിസോർട്ടിൻ്റെ പോർഷൻസ്, റൂം, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ റെയിൻ ഫോറസ്റ്റിൽ നമ്മുടെ ടീ ടൈം ഒക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലോട്ട് പോവുകയാണ്, റിസോർട്ടിലോട്ട് പോവുകയാണ്. അപ്പം ടീയും സ്നാക്സും ഒക്കെ അടിപൊളിയായിരുന്നു. ഇപ്പോൾ നല്ലൊരു ആംബിയൻസ് അല്ലേ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇരുന്ന്. ഇപ്പം ഈവനിങ് ആയതുകൊണ്ട് നമ്മൾ ടീയുടെ കാര്യം എടുത്തു. അത് കണക്ക് ലഞ്ചിന് വരുന്നവരാണെങ്കിൽ ലഞ്ച് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ 3 ടൈമിംഗ് അല്ലേ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആംബിയൻസിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ആതിരപ്പള്ളി വിശേഷങ്ങൾ നാളെ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ റിസോർട്ടിൽ പോയിൽ സ്റ്റേ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നാളെ ആയിരിക്കും ആതിരപ്പള്ളി വാഴച്ചാൽ പോകുന്നത്. ഓക്കെ, ബൈ ബൈ. Whatever is good for you.